ശ്രീ ഗുരു വൈഷ്ണവംശ ശ്രീരൂപം സകൃചാതം സഗണരഘുനാഥാനിതം തം സജീവം സാത്വികം സവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം രാധാകൃഷ്ണ പാദാം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യ നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപതം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗുരുഷ് നമഃ നമോ വിഷ്ണുപാദായ കൃഷ്ണ പ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേഗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ प्रभुपाद की जय गंधराज प्रमानंद गंधराज श्रीमद् भागवतम की जय। प्रथम स्कंदम अध्यायम 5 श्लोकम 35। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। यदत्र क्रियते कर्म भगवल परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। यदत्र क्रियते कर्म भगवल परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। यदत्र क्रियते कर्म भगवल परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। यदत्र क्रियते कर्म भगवते वासुदेव भगवल परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। यदत्र क्रियते कर्म भगवल परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। हरे कृष्ण हरे कृष्ण हरे कृष्ण हरे कृष्ण चൊല്ലിക്കൊള്ളൂ ഓരോരായിട്ട് സുവർണപ്രഭ ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളൂ ഹരേ കൃഷ്ണ हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। यदत्र क्रियते कर्म भगवत्परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। हरे कृष्णा हरे कृष्ण श्रीजा विजय माता जी हरे कृष्ण माता जी चलिए। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। यदत्र क्रियते कर्म भगवत्परितोषणं ज्ञानं यत्तद्दीनं हि भक्ति योग समन्वितम्। हरे कृष्ण हरे कृष्ण अनिता उन्नी कृष्ण माता जी चलिए। कृष्ण ओम नमो भगवते वासुदेवाय। यद्रत क्रियते कर्म भगवत्परितोषणं
ജ്ഞാനം യത്തദ്ധീനം ഹി ഭക്തിയോഗസമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്രത ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദ്ധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ചെറിയ അതിന്റെ അകത്ത് പ്രിന്റിങ്ങിന്റെ അകത്ത് ചെറിയൊരു ഇതുണ്ട്, ഈ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നത് യഥത്ര എന്നാണ് കേട്ടോ. ബുക്സിൽ യഥത്ര എന്നാ ഉള്ളത്, ഇത് യഥത്ര എന്നാണ്. അപ്പൊ അത് ഇത് എത്രതാന്നായി പിന്നെ ഇവിടെ ഒരു ഇതിന്റെ അകത്ത് വരുന്ന ടൈപ്പിങ്ങിൽ വരുന്ന മിസ്റ്റേക്കാണ്. അപ്പൊ അത് നോക്കിയിട്ട് ചൊല്ലിക്കോളൂ. എത്രതാന്ന യഥത്ര എന്നാണ് ബുക്സിലുള്ളത്. ശരിയാണ്, യഥത്ര എൽ അത്ര എന്നാണ് ഉള്ളത്. വേർഡ് വേർഡ് മീനിങ് യഥത്ര എന്നാ വരുമോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി എല്ലാവരും. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ചൊല്ലിയോ മാതാജി? ചൊല്ലി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കാമോ? കേൾക്കാം, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമണി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിദോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. സതിദേവി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ചൊല്ലി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവത് പരിദോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിശാലാക്ഷി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. കേൾക്കുന്നുണ്ടോ? കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം
ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഷെൽവ സുരേഷ് ഹരേ കൃഷ്ണ ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതിയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാജു പ്രഭു ഹരേ കൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലി. യദത്ര ക്രിയതേ കർമ്മ ഭഗവത് പരിതോഷണം ജ്ഞാനം യത്തദധീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ധന്യ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. യദ്രത ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമൻ മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യതത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശോഭ പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. യദത്ര ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രമാബായി മാതാജി ചൊല്ലിയോ മാതാജി? ഇല്ലല്ലോ. ഇല്ല. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദ്രത ക്രിയതേ കർമ്മ ഭഗവൽ പരിതോഷണം ജ്ഞാനം യത്തദ്ദീനം ഹി ഭക്തിയോഗ സമന്വിതം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. യൽ ഏതെങ്കിലും, അത്ര ഈ ജീവിതത്തിൽ അഥവാ ലോകത്തിൽ, ക്രിയതയെ നിർവഹിക്കുന്ന, കർമ്മ കർമ്മ, ഭഗവൽ പരമദിവ്യോത്തമ പുരുഷനെ, പരിതോഷണം സംതൃപ്തിക്കായി, ജ്ഞാനം വിജ്ഞാനം, യൽ തൽ അപ്രകാരം വിശേഷിപ്പിക്കപ്പെടുന്ന, അധീനം ആശ്രിതൻ, ഹി നിശ്ചയമായും, ഭക്തിയോഗ ഭക്തി സംബന്ധമായ, സമന്വിതം ഭക്തിയോഗവുമായി സമന്വയിപ്പിച്ചു. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഭഗവത് ദൗത്യ സംതൃപ്തിക്കായി ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏതൊരു കർമ്മവും ഭക്തിയോഗം അഥവാ അതീന്ദ്രിയ ഭഗവത് പ്രേമയുധ സേവനമെന്നും സഹവർത്തി ഹേതു ജ്ഞാനം എന്നും വിശേഷിപ്പിക്കപ്പെടുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. സ്വർണ്ണപ്രഭ മാതാജി വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ധർമ്മശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോക്ത കർമ്മം നിർവഹിക്കുന്നത് മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാകുന്നതിന് സർവഥാ യോഗ്യനായി തീരുന്നു എന്നാണ് സാമാന്യവും പ്രമുഖവുമായ ധാരണ. ചിലർ ഭക്തിയോഗത്തെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കരുതുന്നു. എന്നാൽ പരമാർത്ഥത്തിൽ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് ഭക്തിയോഗം. കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാണ് ഭക്തിയോഗം. അഥവാ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗാശ്രിതങ്ങളാണ്. ഈ ക്രിയായോഗം അഥവാ കർമ്മയോഗത്തെയാണ് ശ്രീനാരദൻ വ്യാസദേവന് സവിശേഷമായി നിർദ്ദേശിച്ചത്. എന്തെന്നാൽ ഇതിന്റെ മൂലതത്വം ഭഗവാനെ സംതൃപ്തനാക്കുകയാണ്.
ജീവിതത്തിന്റെ വിവിധ ക്ലേശങ്ങളെ ഭഗവത് സന്താനങ്ങളായി ജനങ്ങൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. സർവരും ഭഗവാനിൽ എത്തിച്ചേരണമെന്നും ഭഗവാനോടൊത്ത് വസിക്കണമെന്നും ഭഗവാൻ അഭിലഷിക്കുന്നു. എന്നാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് വിഷത്തിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നതാണ്. ആകയാൽ ഭഗവത് സംതൃപ്തിക്കായി കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കർമ്മകർത്താവ് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരുന്നു. ഈ ശുദ്ധീകരണം ആത്മീയജ്ഞാന പ്രാപ്തിയെയാണ് അർത്ഥമാക്കുന്നത്. ആകയാൽ ഭഗവത് താല്പര്യാർത്ഥം നിർവഹിച്ച കർമ്മത്തിന്റെ ആശ്രിതനാണ് ജ്ഞാനം. മറ്റു വിജ്ഞാനങ്ങൾ ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുന്നില്ല. വിവിക്ഷ എന്തെന്നാൽ നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം എന്ന ശ്ലോകവുമായി ബന്ധപ്പെടുത്തി മുമ്പ് പ്രസ്താവിച്ച പോലെ അവ മോക്ഷം പോലും പ്രദാനം ചെയ്യുന്നില്ല. കളങ്കരഹിതമായ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിലും ജപിക്കുന്നതിലും നിരതനായ ഭക്തൻ ഭഗവത്ഗീതയിൽ അവർക്ക് അവിതർക്കിതമായി സ്ഥിരീകരിച്ചിരിക്കുന്നത് പോലെ ഭഗവത് കൃപയാൽ ആത്മീയമായി പ്രബുദ്ധനായി തീരുന്നു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യ ഈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗതാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. പ്രഭുപാദിക്ക് ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഗൗര പ്രേമാനന്ദേ ഹരേ രൂപ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ നാരദമുനി ആ ഭക്തിയോഗത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയാണ് വീണ്ടും പറയുന്നത് അല്ലെ. ഭഗവത് ദൗത്യ സംതൃപ്തിക്കായി ഈ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന ഏതൊരു കർമ്മവും ഭക്തിയോഗം അഥവാ അതീന്ദ്രിയ ഭഗവത് പ്രേമ സേവനമെന്നും സഹവർത്തികേത് ജ്ഞാനം എന്നും വിശേഷിപ്പെടുന്നു. നമ്മള് ഭഗവാനെ കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കുന്നു അല്ലെ, ഗ്രന്ഥങ്ങൾ ശാസ്ത്രങ്ങളൊക്കെ വായിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത്? അതിൽ നിന്ന് അറിവ് നേടിയിട്ട് ആ പരമസത്യത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ. പ്രഭുപാദർ ഇതിന്റെ ഭാവാർത്ഥത്തില് വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. ധർമ്മശാസ്ത്രങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്ന ഫലോദിഷ്ട കർമ്മം നിർവഹിക്കുന്ന മുഖേന ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടുന്ന അതീന്ദ്രിയ ജ്ഞാനം പ്രാപ്തമാക്കുന്ന സർവ്വധന യോഗ്യതനായി തീരുന്നുവെന്ന് സാമാന്യവും പ്രമുഖവുമായ ധാരണ. ചിലർ ഭക്തിയോഗത്തിന്റെ കർമ്മത്തിന്റെ മറ്റൊരു രൂപമായി കാണുന്നു. എന്നാൽ പരമാർത്ഥത്തിൽ കർമ്മയോഗത്തിനും ജ്ഞാനയോഗത്തിനും ഉപരിയാണ് ഭക്തിയോഗം. കർമ്മയോഗം അല്ലെങ്കിൽ ജ്ഞാനയോഗത്തിൽ നിന്നും സ്വതന്ത്രമാണ് ഭക്തിയോഗം. അഥവാ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗ ആശ്രിതങ്ങളാണ്. ഈ ക്രിയായോഗം അഥവാ കർമ്മയോഗത്തെയാണ് ശ്രീ നാരദൻ വ്യാസദേവന് സവിശേഷമായി നിർദ്ദേശിച്ചത്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലോ. ഭഗവത്ഗീത 3 ഭാഗങ്ങളാക്കിയിട്ടാണ് തിരിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. ഏതൊക്കെയായിരുന്നു അത്? 3 പാർട്ടായിട്ട് നമ്മൾ പഠിച്ചു. 6 3 പാർട്ടായിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലെ. എന്തൊക്കെയായിരുന്നു? പറഞ്ഞോളൂ അൺമ്യൂട്ട് ചെയ്തിട്ട്. കർമ്മയോഗം, ഓക്കെ. കർമ്മയോഗം കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം കഴിഞ്ഞിട്ടാണ് ഭക്തിയോഗം അല്ല. ഭക്തിയോഗം. ഭക്തിയോഗം മധ്യത്തിലാണ് അല്ലെ. അപ്പോ അതാണ് വളരെ പ്രധാനപ്പെട്ടത്. കർമ്മയോഗത്തിലൂടെ ആയാലും ജ്ഞാനയോഗത്തിലൂടെ ആയാലും ഒക്കെ ഒടുവിൽ നമ്മൾ എത്തിച്ചേരേണ്ടത് ഭക്തിയോഗത്തിലാണ്. അതാണ് ഭക്തിയോഗം നടുവിലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോ
ഇത് കർമ്മം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞല്ലേ, അതെന്താണ് ഒരു ഭഗവാന് സമർപ്പിക്കുന്നത്, ഒക്കെ എന്റേത് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് കർമ്മം അല്ലെ, കർമ്മകാണ്ഡ കർമ്മം അല്ലെ. അതിന് ഉപരിയായിട്ടാണ് കർമ്മയോഗം അല്ലെ. മറ്റുള്ള നേരത്തെ പറഞ്ഞു വേദങ്ങളും മറ്റുള്ള ശാസ്ത്രങ്ങളൊക്കെ എഴുതിയിട്ട് അവരെ ആ കർമ്മകാണ്ഡത്തില് ആകൃഷ്ടരാവുകയുണ്ടായി. എന്നാലേ ഭഗവത്ഗീതയില് ഇവിടെ കർമ്മയോഗമാണ് പറഞ്ഞിരുന്നത് അല്ലെ. ഓരോന്നും യോഗമായിട്ടാണ് ഭഗവാനായിട്ട് അല്ലെ. യോഗ എന്നതിന്റെ നമ്മൾ മീനിങ് പഠിച്ചല്ലേ, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നത് അല്ലെ, കണക്ടിങ് ടു ഗോഡ്, ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ് യോഗ എന്ന് പറയുന്നത് അല്ലെ. അല്ലാതെ ഇന്ന് കാണുന്ന പോലെ വിവിധ തര ആസനങ്ങൾ കാണിക്കുന്നതിനെ യോഗ എന്നല്ല അല്ലെ. അതല്ല യഥാർത്ഥത്തിൽ യോഗ എന്ന് പറഞ്ഞു. യോഗ എന്ന പേരിൽ ബിസിനസ് ആയിട്ട് പല കാര്യങ്ങളും നടക്കുന്നു അല്ലെ. എന്നാൽ യഥാർത്ഥ യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായി ബന്ധിപ്പിക്കുന്നതാണ്. അപ്പൊ കർമ്മയോഗ, കർമ്മത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത് നമ്മൾ പഠിച്ചു അല്ലെ. ജ്ഞാനയോഗ, ജ്ഞാനത്തിലൂടെ ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. പിന്നെയോ ഭക്തിയോഗ, ഭഗവാനുമായിട്ട് കൂടുതൽ അടുത്ത് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന അല്ലെ. അതാണ് ഏറ്റവും സുഗമമായിട്ടുള്ള കാര്യം അല്ലെ, ഭക്തിയോഗം. ഇവിടെ പറയുന്നു നാരദര് ഇവിടെ ക്രിയായോഗത്തെ അഥവാ കർമ്മയോഗത്തെയാണ് ശ്രീ നാരദൻ വ്യാസദേവനെ സവിശേഷമായി നിർദ്ദേശിച്ചത്. എന്തെന്നാൽ ഇതിന്റെ മൂലതത്വം ഭഗവാനെ സംതൃപ്തനാക്കുകയാണ്. ജീവിതത്തിന്റെ വിവിധ ക്ലേശങ്ങളെ ഭഗവത് സന്താനങ്ങളായ ജനങ്ങൾ അനുഭവിക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല അല്ലെ. പല ആൾക്കാർ വിഷമങ്ങൾ വരുമ്പോ പറയും, എന്തിനാണ് ഭഗവാൻ എനിക്ക് ഇതൊക്കെ തന്നത്, എന്തിനാണ് ഇങ്ങനെ വിഷമങ്ങളൊക്കെ വന്നത്, ഞാൻ എത്ര ജപിക്കുന്നു, ഞാൻ എത്ര ഭക്തി ചെയ്യുന്നു അല്ലെ. അപ്പോ അത് ഭഗവാൻ തരുന്നതാണോ? അല്ല അല്ലെ, നമ്മുടെ കർമ്മഫലമാണ് അല്ലെ, അത് നമ്മൾ അനുഭവിക്കണം. എന്നാൽ ഭഗവാൻ നമ്മുടെ സവിശേഷ കാരുണ്യം കാണിക്കുന്നു അല്ലെ. ബ്രഹ്മാവ് പറയുന്നത് തത്തേനുകമ്പം സുസമീഷമാണോ ഭുഞ്ചാനയേവാത്മകൃതം വിഭാഗം നമസ്തേ ജീവേദേ മുക്തിപദേ സുദയ. നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ, നമ്മൾ ഈ ജന്മം തന്നെ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. എഴുതി വെച്ചാൽ തന്നെ ചിത്രഗുപ്തനൊക്കെ ബുക്ക് ഫുള്ളായിട്ട് വേറെ ബുക്ക് എടുത്തായിരിക്കും. അപ്പൊ അത്രയും പാപങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ കൃഷ്ണാബോധത്തിൽ വരുന്നതിന്റെ മുന്നേ തന്നെ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോൾ നമ്മൾ കൂടുതൽ പ്രഭുപാദയുടെ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ആ പാപവാസന കുറ്റവാസനയൊക്കെ ഇല്ലാതാവും അല്ലെ. എന്നാൽ അതിന്റെ മുന്നേ ഒക്കെ നമ്മൾ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ ജന്മത്തിൽ അല്ലെ. ഇതിനു മുന്നേ എത്രയോ ജന്മങ്ങൾ നമുക്കുണ്ട്, അതിലൊക്കെ എത്രയോ പാപങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ലെ. അപ്പോൾ അങ്ങനെ എത്രയോ പാപങ്ങൾ ചെയ്തതിന്റെ ഫലമായിട്ട് നമ്മൾ ആ കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ. ഗരുഡ പുരാണത്തിൽ പറയുന്നു, പൂർവ്വജന്മകൃതം പാപം വ്യാധിരൂപേണ ചെയ്തത്. പൂർവ്വജന്മത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ആ പാപങ്ങളാണ് നമുക്ക് രോഗങ്ങളായിട്ടൊക്കെ വരുന്ന അസുഖങ്ങളായിട്ടൊക്കെ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൂർവ്വജന്മത്തിലെ പുണ്യങ്ങൾ നമുക്ക് ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളായിട്ടും ഒക്കെ വരുന്ന എന്താണ് സമ്പത്ത്, സൗന്ദര്യം, മറ്റുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ മുന്നേയുള്ള ജന്മത്തിൽ ചെയ്തിട്ടുള്ള പുണ്യപ്രവൃത്തികളുടെ ഫലമായിട്ടാണ്. അപ്പൊ ഈ പാപഫലങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താണ്, അതിന്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കണം അല്ലെ. അപ്പോ ഒരു അഭക്തൻ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത ഒരാള് അതിന്റെ പാപഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് നരകങ്ങളുണ്ട്, 28 തരത്തിലുള്ള നരകങ്ങളുണ്ട്. അവിടെയൊക്കെ പോയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തതിനും അതിനുള്ള ശിക്ഷകളൊക്കെ ഏറ്റുവാങ്ങണം അല്ലെ. എന്നാൽ ഒരു ഭക്തനോട് ഭഗവാൻ പ്രത്യേക കാരുണ്യം കാണിക്കുന്നു. ആ ഭക്തൻ ഇവിടെ വെച്ച് തന്നെ അദ്ദേഹം ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങളുടെ ഒക്കെ ഫലങ്ങൾ ഇവിടെ വെച്ച് തന്നെ തീർത്തിട്ട് തിരിച്ച് ഭഗവത്ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു അല്ലെ. നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ വരുമ്പോൾ നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ബ്രഹ്മാ പറയുന്നു, നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങളുടെ തോതനുസരിച്ച് നമുക്ക് എത്രയോ വലിയ ശിക്ഷ കിട്ടേണ്ട, എത്രയോ നരകങ്ങളിൽ പോയിട്ട് നമ്മൾ ഇതൊക്കെ അനുഭവിക്കണം. എന്നാൽ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് ഇതൊക്കെ തീർത്തിട്ട് ഈ ഭൗതിക ലോകത്തിൽ വെച്ച് തന്നെ ഇതൊക്കെ ആ പാപഫലങ്ങളൊക്കെ തീർത്തിട്ട് നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് ഭഗവാൻ ആ പാപകർമ്മങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ എരിച്ചു കളയുന്നു അല്ലെ, കത്തിച്ചു കളയുന്നു, ചാമ്പലാക്കി കളയുന്നു. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ തന്നെ നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപഫലങ്ങളൊക്കെ ഇല്ലാതായിത്തീരുന്നു അല്ലെ. അപ്പോ അങ്ങനെ ഭഗവാന്റെ പ്രത്യേക കാരുണ്യം കൊണ്ട് നമുക്ക് ആ പാപഫലങ്ങളുടെ തോത് കുറച്ചു തരുന്നതാണ് അല്ലെ. അതുകൊണ്ട് ഭഗവാനെ കുറ്റപ്പെടുത്തണ്ട അല്ലെ. നമ്മൾ അനുഭവിക്കുന്നൊക്കെ എന്താണ്, നമ്മളിപ്പോ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത് നമുക്ക് അവിടെ പോയിട്ട് ATM പോയിട്ട് പിൻവലിക്കാൻ പറ്റുമോ അല്ലെ. വേറെ അക്കൗണ്ടിലുള്ള പൈസ എടുക്കാൻ പറ്റുമോ? ഇല്ല അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മള് അവിടെ സംഭരിച്ചു വെച്ചിട്ടുള്ള നമ്മൾ കുറെ പാപഫലങ്ങൾ ചെയ്തതിന്റെ ആ കർമ്മഫലങ്ങളാണ്, പാപഫലങ്ങളാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ അല്ലെ. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അല്ലെ. ശ്രീമദ് ഭാഗവത്തിൽ തന്നെ 11ാം സ്കന്ധത്തിലാണെന്ന് ഒരു ഉദാഹരണം പറയുന്നു. നമ്മുടെ പല്ലി അല്ലെ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ, പ്രസാദം കഴിക്കുമ്പോൾ അതൊക്കെ കഴിക്കും. നമ്മൾ വേറെയുള്ള പുറത്തുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ
വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ അങ്ങനെയൊക്കെ പോയിട്ട് നമ്മൾ പ്രസാദ ഭക്ഷണമൊക്കെ കുറെ കഴിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ നാവ് കടിച്ചു പോകും അല്ലെ, പല്ലുകൊണ്ട് നമ്മുടെ നാവ് കടിച്ചു. നമുക്ക് ആരെങ്കിലും കുറ്റപ്പെടുത്താൻ പറ്റും അല്ലെ? ആ പല്ലിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല, നാവിനെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല അല്ലെ? അപ്പോ അതുപോലെ അല്ലെ, അത് നമ്മൾ സഹിക്കലേ കാര്യമുള്ളൂ അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഇപ്പൊ അനുഭവിക്കുന്നതൊക്കെ നമ്മുടെ കർമ്മഫലമാണ്, പൂർവ്വജന്മത്തിലുള്ള പാപഫലങ്ങളാണ് നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നത് അല്ലെ? അതിന് ഭഗവാനെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല അല്ലെ? നമ്മൾ എന്താ വേണ്ടത്? ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ? ഭഗവാന്റെ എല്ലാവരും ഭഗവാന്റെ മക്കളാണ് അല്ലെ? ഭഗവാൻ പറഞ്ഞ അഹം ബീജ പ്രതാപിത അല്ലെ? എന്താണ് മമൈവാംശോ ജീവലോക ജീവഭൂത സനാതന, എല്ലാവരും എന്റെ അംശമാണ് അല്ലെ? എല്ലാവരുടെയും ബീജപ്രദാതാവായിട്ടുള്ള പിതാവ് ഞാനാണെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ? അപ്പൊ ഒരു അച്ഛൻ ഒരിക്കലും മക്കൾക്ക് മോശം വരാനായിട്ട് ആഗ്രഹിക്കില്ല അല്ലെ? ഭഗവാൻ ഇവിടെ സർവരും ഭഗവാനിൽ എത്തിച്ചേരണമെന്നും ഭഗവാനോടത്ത് വസിക്കണമെന്നും ഭഗവാൻ അഭിലഷിക്കുന്നു. എന്നാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭൗതിക മാലിന്യ രോഗങ്ങളിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നതാണ്. ആകയാൽ ഭഗവത് സംതൃപ്തിക്കായി കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കർമ്മകർത്താവ് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരുന്നു. ചില ആൾക്കാർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം ജപിക്കാനും ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്യാനും പേടിയാണ്. എന്താണ്, നമ്മളിപ്പോ തന്നെ തിരിച്ച് ഗോലോകത്തിലേക്ക് പോയാലോ, നമ്മളിവിടെ ജീവിച്ചു തീർന്നില്ല എന്ന് പറയും അല്ലെ? അപ്പോ ഒറ്റയടിക്ക് അങ്ങ് ഗോലോകത്തിൽ എത്തുക എന്നുള്ളതല്ല ഇവിടെ അർത്ഥമാക്കുന്നതെന്ന് പറയും അല്ലെ? എന്താണ്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും ഭവരോഗങ്ങളിൽ നിന്നും പരിശുദ്ധനായി തീരുക എന്നതാണ് ഈ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് അല്ലെ? അവസാനം നമ്മൾ മോക്ഷപ്രാപ്തിയിൽ വെച്ച് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരും. എന്നാൽ ഈ ഭൗതിക ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള ഈ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളിൽ നിന്നും ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കൂടുതൽ എന്താണ് ഗൃഹമേദിയായിട്ട് ജീവിക്കാതെ അല്ലെ, ഗൃഹസ്ഥാശ്രമിയായിട്ടൊക്കെ ജീവിക്കുക, അങ്ങനെയൊക്കെ അതിൽ നിന്ന് വിട്ടു നിൽക്കുക അല്ലെ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കുറച്ച് വരും അല്ലെ? നമ്മൾ പഠിച്ചു നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നൊക്കെ അല്ലെ? നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ കുറച്ച് കൊണ്ടുവരും അല്ലെ? അല്ലെങ്കിൽ എന്താ സംഭവിക്കുക, നമ്മൾ വീണ്ടും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് വീണ്ടും ഇവിടെ ജന്മം എടുക്കേണ്ടതായിട്ട് വരും അല്ലെ? അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് ഭക്തിയുടെ സേവനങ്ങളൊക്കെ നല്ല പരിപൂർണമായിട്ട് ചെയ്യുക, അതാണ് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുക എന്തുകൊണ്ട് അർത്ഥമാക്കുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് എന്താണ്, എല്ലാവർക്കും പേടിയാണ്, നമ്മളിങ്ങനെ ഭഗവാന്റെ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമൊക്കെ സീരിയസ് ആയിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി കളയില്ല, ഇപ്പൊ തന്നെ നമ്മൾ ജീവിച്ചു തീർന്നില്ല എന്നൊക്കെ പറയും അല്ലെ? ഇവിടെ ഭഗവാൻ പറയുന്നത് ദുഃഖാലയമാണ്, വേഗത്തിൽ പോയി കഴിഞ്ഞാല് അത്രയും നല്ലതല്ലേ? അതാണ് കുലശേഖര ആൾവാർ പറയുന്നത്, കൃഷ്ണത്വദീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദുമാനസ രാജഹംസം പ്രാണപ്രയാണ സമയേ കപപാദപിത്ത കണ്ടാവരോധന വിധോ സ്മരണം കുതസ്തേ. ശരാൾ പറയുന്നത്, എന്റെ മനസ്സാകുന്ന രാജഹംസം ഇപ്പോൾ തന്നെ അങ്ങയുടെ പാദത്തിൽ അഭയം പ്രാപിക്കട്ടെ. രാജാവായിരിക്കുന്ന അല്ലെ, അത്രയും വലിയ സ്ഥാനത്തുള്ള എല്ലാം ഉള്ളപ്പോഴാണ് എല്ലാം ഉപേക്ഷിച്ചിട്ട് കുലശേഖര ആൾവാർ ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് മാറി. അപ്പൊ ആ കുലശേഖര ആൾവാർ നിങ്ങൾ തിരുപ്പതി പോയിട്ടുണ്ടെങ്കിൽ അവിടെ കാണാൻ പറ്റും. കുലശേഖര ആൾവാർ ഭക്തന്മാർക്ക് വേണ്ടിയിട്ട് സേവ ചെയ്യുന്ന അവിടെ ആ തിരുപ്പതിയിലെ അവിടെ ഒരു പടിയായിട്ട് കുലശേഖര പടി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പടിയുണ്ട്. ആ കുലശേഖര ആൾവാറുടെ വിഗ്രഹമൊക്കെ വെച്ചിട്ട് അവിടെ ഒരു സ്തൂപം ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോ ആ കുലശേഖര ആൾവാർ ഭക്തന്മാർക്ക് സേവ ചെയ്യാനായിട്ട് അവിടെ തിരുമലയിൽ ഒരു പടിയായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കുറെ സ്റ്റെപ്പ് കയറിയിട്ട് പോകും. കുറച്ച് സ്റ്റെപ്പുള്ള ഒരു വഴിയുണ്ട്, പിന്നെ കുറേ സ്റ്റെപ്പുള്ള ഒരു വഴിയുണ്ട്. അതിലൂടെ പോകുമ്പോഴേ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും. കുറെ കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നടന്നു പോകുമ്പോൾ അങ്ങനെ ആ ഒരു പടിയായിട്ട് അവിടെ കുലശേഖര ആൾവാർ ഭഗവാന്റെ സേവനങ്ങൾ ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാൻ. അപ്പൊ ആ കുലശേഖര ആൾവാർ പറയുന്നു, എനിക്ക് കുറെ കാലം കഴിഞ്ഞ് വയസ്സായിട്ട് തൊണ്ടയിൽ കഫം വാദം പിത്തം ഇവയൊക്കെ നിറഞ്ഞിട്ട് ശബ്ദിക്കാൻ പോലും സാധിക്കില്ല അല്ലെ? അങ്ങനത്തെ അവസ്ഥയിൽ എങ്ങനെയാണ് ഭഗവാന്റെ നാമം ജപിക്കാൻ, ഭഗവാനെ കുറിച്ച് സ്മരിക്കാൻ സാധിക്കും? അപ്പോൾ ഇപ്പോൾ നല്ല അവസ്ഥയിൽ തന്നെ എന്റെ മനസ്സാകുന്ന രാജവംശം അങ്ങയുടെ പാദത്തിൽ അഭയം ചെലുത്തുക എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ ഒരു ബുദ്ധിമാനാണ് അങ്ങനെയാണ് കരുതുക അല്ലെ? നമുക്കൊക്കെ ഈ എന്താണ്, നമുക്ക് രണ്ട് കാലിൽ തോണിയിട്ടിട്ടുള്ള അല്ലെ? അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ അങ്ങനെ ഒരു മനസ്സ് വരുന്നത് അല്ലെ? അപ്പൊ എത്രയും വേഗം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുമോ അത്രയും നല്ലതാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് ആരും പേടിക്കൊന്നും വേണ്ട. എന്താണ്, ഇപ്പൊ തന്നെ നമ്മളെ കൊണ്ടുപോയി കളയാ, നമ്മൾ സീരിയസ് ആയിട്ട് ഭക്തി ചെയ്തിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചാലെന്ന് അല്ലെ? ഈ ഭൗതിക ലോകത്ത് ജീവിക്കുമ്പോൾ തന്നെ അതിൽ നിന്നും മുക്തനായിട്ട് ആത്മീയ തലത്തിൽ ജീവിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അവസാനം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും അല്ലെ? എന്നാലേ നമ്മൾ ഇപ്പൊ തന്നെ പോയി കളയെന്ന് വെച്ചാൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യം.
ആകയാൽ ഭഗവത് സംതൃപ്തിക്കായി കർമ്മം നിർവഹിക്കപ്പെടുമ്പോൾ കർമ്മകർത്താവ് ഭൗതിക അഭിനിവേശങ്ങളിൽ നിന്നും ക്രമേണ പരിശുദ്ധനായി തീരും. ഈ ശുദ്ധീകരണം ആത്മീയജ്ഞാന പ്രാപ്തിയാണ് അർത്ഥമാക്കുന്നത്. ആകയാൽ ഭഗവത് താല്പര്യാർത്ഥം നിർവഹിച്ച കർമ്മത്തിന്റെ ആശ്രിതനാണ് ജ്ഞാനം. മറ്റു വിജ്ഞാനങ്ങൾ ഭക്തിയോഗം അഥവാ ഭഗവത് സംതൃപ്തി ശൂന്യമാകയാൽ ഒരാളെ ഭഗവത് ധാമത്തിലേക്ക് നയിക്കുന്നില്ല. വിവക്ഷ എന്തെന്നാൽ നൈഷ്കർമ്മ്യം അപ്യച്യുത ഭാവവർജിതം അല്ലെ. നമ്മൾ മുന്നേ ഒരു ശ്ലോകത്തിൽ പറഞ്ഞു, നമ്മളെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആ ഭഗവാനെ കുറിച്ച് സംബന്ധിക്കുന്നത് അല്ലെങ്കിൽ എന്താണ്, അതൊക്കെ നിഷ്പ്രയോജനകരങ്ങളാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അപ്യച്യുത ഭാവവർജിതം, അച്യുത ഭാവവർജിതം അല്ലെ. ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്താത്ത, ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പരാമർശിക്കാത്ത എല്ലാ സാഹിത്യങ്ങളും എല്ലാ കാര്യങ്ങളും എന്താണ്, അത് ഉപയോഗശൂന്യമാണ് അല്ലെ. അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന ശ്ലോകവുമായി ബന്ധപ്പെടുത്തി മുമ്പ് പ്രസ്താവിച്ച പോലെ അവ മോശം പോലും പ്രദാനം ചെയ്യുന്നില്ല. കളങ്കരഹിതമായ ഭക്തി സേവനത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ ശ്രവിക്കുന്നതിലും ജപിക്കുന്നതിലും നിരതനായ ഭക്തൻ ഭഗവത്ഗീതയിൽ അവിതർക്യമായി സ്ഥിരീകരിച്ചിരിക്കുന്ന പോലെ ഭഗവത് കൃപയാൽ ആത്മീയമായി പ്രബുദ്ധനായി തീരുന്നു. ഇവിടെ ഭക്തിയോഗത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ. വളരെ പ്രധാനപ്പെട്ടതാണ് ഭക്തിയോഗം അല്ലെ. കർമ്മയോഗം, ജ്ഞാനയോഗം അല്ലെ, ഇതൊക്കെ കുറച്ച് പ്രയാസം പിടിച്ച, എന്നാൽ ഭക്തിയോഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന അല്ലെ. ഭഗവാൻ പറയുന്നു പ്രത്യക്ഷ ഭഗവൻ ധർമ്മം സുസുഖം കർത്തുമവ്യം അല്ലെ. നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്ന ഈ ഭക്തിയോഗം, ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങൾ അതെന്താണ്, സുസുഖം കർത്തുമവ്യം, നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, സുഗമമായിട്ട് ചെയ്യാൻ പറ്റുന്ന, സന്തോഷത്തോടെ ചെയ്യാൻ പറ്റുന്നതുമാണ് അല്ലെ. അപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താണ്, ആ കർമ്മയോഗം, ജ്ഞാനയോഗം ഇതൊക്കെ കുറച്ച് പ്രയാസം പിടിച്ചതാണ് അല്ലെ. ജ്ഞാനം, ചില ആളൊക്കെ ജ്ഞാനം നേടിയിട്ട് അതിൽ അഹങ്കരിച്ച് നിൽക്കും. ആ ജ്ഞാനം നേടുന്നത് എന്തിനാണ്, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു, വേദേഷ് സർവരഹമേവ വേദ്യം വേദാന്ത കൃത് വേദ വിദേവജ. വേദങ്ങളൊക്കെ പഠിക്കുന്നതിന്റെ യഥാർത്ഥ ഉദ്ദേശം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. ആ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ആ ഭഗവാൻ തന്നെയാണ് അല്ലെ. വേദങ്ങളെല്ലാം അറിയുന്നതും ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഈ ഭക്തിയോഗത്തെയും ജ്ഞാനയോഗത്തെയും കർമ്മയോഗത്തെയും കുറിച്ചിട്ട് ഒരു ഉദാഹരണമായിട്ടൊരു കഥ പറയുന്നുണ്ട് ഈ ചൈതന്യ ചരിതാമൃതത്തിലും. നമുക്ക് ചുരുക്കിയിട്ടൊന്ന് നോക്കാം. വിശദമായിട്ട് നമുക്ക് പിന്നീട് ചൈതന്യ ചരിതാമൃതമൊക്കെ പഠിക്കാം, ശ്രീമദ് ഭാഗവതമൊക്കെ കഴിഞ്ഞ്. ഒരുവൻ കൃഷ്ണനുമായുള്ള ഉറ്റബന്ധത്തിന്റെ അതീന്ദ്രിയ ആനന്ദ നിർവൃതി നേടുമ്പോൾ അവൻ അവിടെ നിന്ന് സേവനമനുഷ്ഠിക്കുകയും കൃഷ്ണാബോധത്തിന്റെ രസം ആസ്വദിക്കുകയും ചെയ്യുന്നു. ഇത് സംബന്ധിച്ച് ഒരു ദൃഷ്ടാന്ത കഥയുണ്ട്. ഒരിക്കൽ ഒരു പണ്ഡിതനായ ജ്യോതിഷൻ ഒരു ദരിദ്രന്റെ വസതിയിൽ വരികയും അവന്റെ ദുഃഖാവസ്ഥ കണ്ടിട്ട് ഇപ്രകാരം ചോദിക്കുകയും ചെയ്തു. ജ്യോതിഷൻ ചോദിച്ചു, എന്താണ് നീ ദുഃഖിക്കുന്നത്? നിന്റെ പിതാവ് വളരെ സമ്പന്നനായിരുന്നു, പക്ഷേ അദ്ദേഹം മറ്റൊരിടത്തിൽ മരണമടഞ്ഞതിനാൽ തന്റെ സമ്പത്തിനെ കുറിച്ച് നിന്നോട് വെളിപ്പെടുത്തിയിട്ടില്ല. ജ്യോതിഷന്റെ വാക്കുകൾ ദരിദ്രന്റെ നിധിയെക്കുറിച്ച് വിവരം നൽകിയതുപോലെ താൻ എന്തുകൊണ്ടാണ് ദുഃഖകരമായ ഭൗതികാവസ്ഥയിലുള്ളതെന്നറിയാൻ ഒരുവൻ ജിജ്ഞാസുവാകുമ്പോൾ വൈദിക സാഹിത്യങ്ങൾ അവന് കൃഷ്ണാബോധത്തെ കുറിച്ചുള്ള ഉപദേശങ്ങൾ നൽകുന്നു അല്ലെ. അപ്പൊ നമ്മളും ഈ ഭൗതിക ലോകത്തില് ദുഃഖാവസ്ഥയിലാണുള്ളത് അല്ലെ. അതറിയാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ പോലെ പ്രഭുപാദരുടെ പോലെ ഗ്രന്ഥങ്ങളൊക്കെ ലഭിക്കും. അങ്ങനെ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൃഷ്ണാബോധത്തിലെത്തുകയും ചെയ്യും അല്ലെ. ജ്യോതിഷന്റെ വാക്കുകളിൽ നിന്നും ദരിദ്രന്റെ നിത്യമായുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടു. അതുപോലെ നമ്മുടെ യഥാർത്ഥ ബന്ധം പരമദിവ്യത്വം കൃഷ്ണനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനോടാണെന്ന് വേദശാസ്ത്രങ്ങൾ ഉപദേശിക്കുന്നു. അപ്പോ ആ നിധിയെക്കുറിച്ച് ഉറപ്പ് ലഭിച്ചല്ലേ. എന്നാല് ആ നിധി എങ്ങനെയാണ് ലഭിക്കുക എന്നതിനെ കുറിച്ചിട്ട് പറഞ്ഞു വരുന്നു. ഇനി പിതാവിന്റെ നിധിയെക്കുറിച്ച് ഉറപ്പ് ലഭിച്ചെങ്കിലും ആ അറിവ് കൊണ്ട് മാത്രം ദരിദ്രന് നിധി നേടാൻ കഴിഞ്ഞില്ല. അതിനാൽ ആ നിധി കണ്ടെത്താനുള്ള ഉപായവും ജ്യോതിഷൻ അവനോട് പറയണമായിരുന്നു അല്ലെ. അപ്പൊ ഭഗവാനാണ് പരമദിവ്യത്വ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് അല്ലെ ആ പരമസത്യം എന്നുള്ളത് മനസ്സിലാക്കി അല്ലെ. എന്നാൽ ഒരു ഗുരു നമുക്ക് പറഞ്ഞു തരുന്നു അല്ലെ എങ്ങനെയാണ് ഭഗവാനെ സംതൃപ്തനാക്കാൻ സാധിക്കുക അല്ലെ. എന്താണ് ഭഗവാനെ അല്ലെ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവത്ധാമത്തിൽ എത്തിച്ചേരാനും അല്ലെ ഭഗവാന്റെ ശുദ്ധ ഭക്തനാവാനും ഒക്കെ ഭക്തിയുടെ സേവനം അല്ലെ. ഭക്തിയാമാമഭിചാനാതി എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു അല്ലെ. അപ്പോ ആ ജ്യോതിഷൻ പറഞ്ഞു പിന്നീട്, നിധി ഈ സ്ഥലത്താണ്, എന്നാൽ തെക്ക് ഭാഗം കുഴിച്ചാൽ കടന്നലുകളും തേനീച്ചകളും ഉയർന്നു വരും, നിനക്ക് നിധി ലഭിക്കുകയില്ല. പടിഞ്ഞാറ് ഭാഗം കുഴിച്ച് പിന്നീട് വീണ്ടും പറയാൻ തുടങ്ങി, പടിഞ്ഞാറ് ഭാഗം കുഴിച്ചാൽ അവിടെ ഒരു യക്ഷനുണ്ട്, നിന്റെ കൈകൾക്ക് നിധിയെ സ്പർശിക്കാൻ പോലും കഴിയാത്ത വിധം അവൻ തടസ്സങ്ങൾ സൃഷ്ടിക്കും.
വീണ്ടും ജ്യോത്സ്യം പറഞ്ഞു, വടക്കു ഭാഗം കുഴിച്ചാൽ അവിടെ ഒരു കറുത്ത സർപ്പമുണ്ട്, നിധി കുഴിച്ചെടുക്കാൻ ശ്രമിക്കുന്ന വർഷം അത് നിന്നെ വിഴുങ്ങും. പിന്നെയോ അവസാനമായിട്ട് പറഞ്ഞു, എന്നാൽ കിഴക്ക് ഭാഗത്ത് അല്പം മാത്രം മണ്ണ് കുഴിച്ചാൽ മതി, നിന്റെ കൈകൾ നിധി കുംഭത്തിൽ സ്പർശിക്കും. അപ്പോ 4 ഭാഗത്തും പറഞ്ഞു അല്ലെ, ഓരോന്നും വിഷമങ്ങളുള്ള. എന്നാലും ഒരു ഭാഗത്ത് പറഞ്ഞു കൊടുത്തു, കിഴക്ക് ഭാഗത്ത് നീ അല്പം കുഴിച്ചാൽ തന്നെ നിന്റെ കൈകളിൽ നിധി കുംഭം എത്തുമെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീലപ്രഭുപാദർ പറയുന്നു, ബദ്ധാത്മാവിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് കർമ്മകാന്ഡം, ജ്ഞാനകാന്ഡം, യോഗമാർഗം, ഭക്തിയോഗം എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രക്രിയകളുണ്ടെന്ന് പുരാണങ്ങൾ ഉൾപ്പെടെയുള്ള വൈദിക സാഹിത്യങ്ങൾ പ്രസ്താവിക്കുന്നു. കർമ്മകാന്ഡം കടന്നലുകളോടും തേനീച്ചകളോടും ഉപമിക്കപ്പെട്ടിരിക്കുന്നു. അവയെ ആശ്രയിക്കുന്ന വർഷം കുത്തുക മാത്രമേ ഉള്ളൂ. ജ്ഞാനകാന്ഡം അഥവാ ഊഹാപോഹ പ്രക്രിയ മാനസിക അസ്വസ്ഥങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു ഭൂതത്തെ പോലെയാണ്. യോഗമാർഗത്തെ കൈവല്യമാകുന്ന നിരാകാര പോഷണത്തിലൂടെ ജനങ്ങളെ വീഴുന്ന ഒരു കറുത്ത സർപ്പത്തോട് ഉപമിക്കുന്നു. എന്നാൽ ഭക്തിയോഗം സ്വീകരിക്കുന്ന വർഷം ഒരുവൻ പെട്ടെന്ന് തന്നെ വിജയിയായിത്തീരുന്നു. മറ്റു വാക്കുകൾ ഭക്തിയോഗത്തിലൂടെ ഒളിച്ചു വയ്ക്കപ്പെട്ടുള്ള നിധി അനായാസം കരഗതമാവുന്നു. ഇവിടെ ഒരു ഉദാഹരണമായിട്ട് ഒരു ജ്യോത്സ്യ നിധി കണ്ടുപിടിക്കുന്നതിന്റെ കാര്യം പറയുന്നത് അല്ലെ. ഓരോരോ ഭാഗങ്ങളിൽ കുഴിച്ചാലും അതൊക്കെ പ്രശ്നങ്ങളാണ്. എന്നാൽ ഒരു ഭാഗത്ത് കുഴിച്ചാൽ മാത്രം പെട്ടെന്ന് കിട്ടുക. അതുപോലെയാണ് ഭക്തിയോഗം അല്ലെ. അത് പെട്ടെന്ന് നമുക്ക് ഭഗവാനെ ലഭിക്കുന്നു, ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു അല്ലെ. അപ്പൊ ഇവിടെ വീണ്ടും പ്രഭുപാദർ അതിന്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നു. കിഴക്ക് ഭാഗം ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തിയുത സേവനത്തെ പ്രതിനിധാനം ചെയ്യുന്നു. തെക്ക് വശം ഭൗതിക നേട്ടത്തിൽ പര്യവസാനിക്കുന്ന ഫലേച്ഛാ കർമ്മ പ്രക്രിയയെ കർമ്മകാന്ഡം പ്രതിനിധി ചെയ്യുന്നു. പടിഞ്ഞാറ് ഭാഗം മാനസിക ഊഹാപോഹ ക്രിയ ജ്ഞാനകാന്ഡത്തെയോ അല്ലെങ്കിൽ ചിലപ്പോൾ സിദ്ധികാന്ഡം എന്ന യോഗ പ്രക്രിയ പ്രതിനിധീകരിക്കുന്നു. വടക്കു ഭാഗം യോഗ പ്രക്രിയയോ അല്ലെങ്കിൽ ചിലപ്പോൾ അഭ്യൂഹ പ്രക്രിയയോ പ്രതിനിധീകരിക്കുന്നു. കിഴക്കു ഭാഗമായ ഭക്തിയുത സേവനം മാത്രമേ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം നേടാൻ ഒരുവനെ പ്രാപ്തമാക്കുന്നുള്ളൂ. തെക്കുവശത്ത് യമരാജന്റെ ശിക്ഷയ്ക്ക് ഒരുവനെ പാത്രമാക്കുന്ന ഫലകാംക്ഷ കർമ്മങ്ങളുണ്ട്. കാമ്യകർമ്മത്തിന്റെ രീതി പിന്തുടരുമ്പോൾ ഭൗതിക ആഗ്രഹങ്ങൾ പ്രബലമായി നിലനിൽക്കുന്നു. തത്ഫലമായി ഈ പ്രക്രിയയുടെ ഫലങ്ങൾ തേനീച്ചകളോടും കടന്നലുകളോടും താരതമ്യം ചെയ്യപ്പെടുന്നു. ഫലകാംക്ഷ കർമ്മത്തിന്റെ കടന്നലുകളാലും തേനീച്ചകളാലും കടിക്കപ്പെടുന്ന ജീവസത്ത ഭൗതിക സത്വത്തിൽ ജന്മങ്ങൾ തോറും ക്ലേശിക്കുന്നു. ഈ പ്രക്രിയ പിന്തുടരുന്ന ഒരുവന് ഭൗതിക ആഗ്രഹങ്ങളിൽ നിന്ന് മുക്തനാകാൻ കഴിയില്ല. ഭൗതിക ആസ്വാദനത്തിനുള്ള പ്രവണത ഒരിക്കലും അവസാനിക്കുന്നില്ല. അതിനാൽ ജനന മരണങ്ങളുടെ ചക്രം ആവർത്തിക്കുകയും ജീവാത്മാവ് നിരന്തരം ക്ലേശിക്കുകയും ചെയ്യുന്നു. യോഗ പ്രക്രിയയോ ജീവസത്തയെ വിഴുങ്ങുകയും അവനിൽ വിഷം കുത്തിവെക്കുകയും ചെയ്യുന്ന കറുത്ത സർപ്പത്തോട് ഉപമിച്ചിരിക്കുന്നു. യോഗ സമ്പ്രദായത്തിന്റെ ആത്യന്തിക ലക്ഷ്യം നിരപേക്ഷ സത്യമായി ഏകീഭവിക്കുക എന്നതാണ്. ഒരുവന്റെ വ്യക്തിഗതമായ അസ്തിത്വത്തെ അവസാനിപ്പിക്കുക എന്നതാണ് ഇതിനർത്ഥം. എന്നാൽ ഭഗവാന്റെ ആത്മീയ വിഭിന്നാംശങ്ങൾ നിത്യമായ ഒരു വ്യക്തിഗത അസ്തിത്വമുണ്ട്. വ്യക്തിഗത ആത്മാവ് മുമ്പേ ഉണ്ടായിരുന്നതും ഇപ്പോഴും നിലനിൽക്കുന്നതായും ഭാവിയിലും അതിന് അസ്തിത്വം ഉണ്ടായിരിക്കുമെന്നും ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. നിരപേക്ഷ സത്യമായി ഏകീഭവിക്കാൻ കൃത്രിമമായി ശ്രമിക്കുന്നത് ആത്മഹത്യാപരമാണ്. ഒരുവന് തന്റെ സ്വരൂപാവസ്ഥയെ ഉന്മൂലനം ചെയ്യാൻ കഴിയില്ല. നിധിയുടെ സ്വരൂപാവസ്ഥയെ ഒരു യക്ഷൻ ആസ്വാദനത്തിനായി ധനം എടുത്തുകൊണ്ടുപോകാൻ ആരെയും അനുവദിക്കില്ല. അത്തരം ഒരു അസുരൻ അസ്വസ്ഥകൾ സൃഷ്ടിക്കുകയുള്ളൂ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഭക്തൻ തന്റെ ഭൗതിക വിഭവങ്ങളെ ആശ്രയിക്കില്ല, മറിച്ച് യഥാർത്ഥ സംരക്ഷണം നൽകാൻ കഴിവുള്ള പരമദിവ്യത്വ പുരുഷനെ ആശ്രയിക്കുന്നു. ഇത് രശ്യതി വിശ്വാസ അഥവാ ഭക്തി വിനോദ ഠാക്കൂറിന്റെ ബംഗാളി കാവ്യമായ ശരണാഗതിയിൽ അവശ്യ രക്ഷിബേ കൃഷ്ണ വിശ്വാസ പാലന എന്നറിയപ്പെടുന്നു. തന്റെ യഥാർത്ഥ സംരക്ഷകൻ കൃഷ്ണനാണെന്നും ഭൗതിക സമ്പാദ്യങ്ങളെല്ലാം ഒന്നും ശരണാഗതനായ ഒരാത്മാവ് അംഗീകരിക്കണം. കൃഷ്ണനാണെന്നും ഭൗതിക സമ്പാദ്യങ്ങളല്ലെന്നും ശരണാഗതനായ ഒരാത്മാവ് അംഗീകരിക്കണം. ഇക്കാര്യങ്ങളെല്ലാം പരിഗണിക്കുമ്പോൾ കൃഷ്ണന് ചെയ്യുന്ന ഭക്തിയുത സേവനമാണ് ജീവാത്മാവിന്റെ യഥാർത്ഥ നിധിശേഖരം. ഒരുവൻ ഭക്തിയുത സേവനത്തിന്റെ തലത്തിലേക്ക് വരുമ്പോൾ ഭഗവാനുമായുള്ള സമ്പർക്കത്താൽ സദാ ഐശ്വര്യവാനായി നിലകൊള്ളുന്നു. ഭക്തിയുത സേവനമില്ലാത്ത ഒരുവൻ യോഗ സമ്പ്രദായമാകുന്ന കരിനാഗത്താൽ വിഴുങ്ങപ്പെടുകയും കാമ്യകർമ്മങ്ങളിലാകുന്ന തേനീച്ചകളാലും കടന്നലുകളാലും കടിക്കപ്പെടുകയും പരിണത ഫലമായുള്ള ഭൗതിക ദുരിതങ്ങളെ ക്ലേശിക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ ജീവാത്മാവ് താൻ ഭഗവാനോളം ശ്രേഷ്ഠനെന്ന് സ്വയം ചിന്തിച്ച് ആത്മീയ അസ്തിത്വത്തിൽ ലയിക്കാൻ ശ്രമിക്കുന്നു. വഴിതെറ്റി നയിക്കപ്പെടാറുണ്ട്. അവൻ ആത്മീയ തലത്തിലേക്ക് വരുമ്പോൾ അസ്വസ്ഥനാകുകയും വീണ്ടും ഭൗതിക തലത്തിലേക്ക് മടങ്ങും എന്നുമാണ് ഇതിനർത്ഥം. വളരെ വിശദമായിട്ട് പ്രഭുപാദർ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ ശ്ലോകങ്ങൾ അതിൽ എടുത്തിട്ടില്ല, നമുക്ക് സമയക്കുറവുണ്ടാവുന്നതുകൊണ്ടാണ് അങ്ങനെ എടുക്കാതിരുന്നത്. അപ്പോ വളരെ വിശദമായിട്ടൊരു ഉദാഹരണ സഹിതം പ്രഭുപാദർ പറഞ്ഞു തരുന്ന അല്ലെ. ആ ഓരോരോ ഭാഗങ്ങൾ കുഴിക്കുമ്പോൾ അല്ലെ, അവിടെയൊക്കെ സർപ്പങ്ങളും കടന്നലുകളും ഇതൊക്കെയാണ് അല്ലെ. എന്നാല് ഒരു ഭാഗം കുഴിച്ചപ്പോൾ വേഗത്തില് ആ നിധി കിട്ടി അല്ലെ. അതുപോലെ ഭക്തി യോഗത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന യഥാർത്ഥ
നിധിശേഖരമാണ് ഭഗവാനെ അല്ലെ. ഭഗവാന്റെ ഭക്തിയോഗം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ് അല്ലെ. അതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അല്ലെ. അപ്പൊ ആ ഭക്തിയോഗത്തെ കുറിച്ചിട്ട് ആ ഭക്തിരസാമൃത സിന്ധുവിൽ പറയുന്നു, അന്യാഭിലാഷിത ശൂന്യം ജ്ഞാനകർമ്മ ധ്യാനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമം. ഒന്നാന്തരം ഭക്തി സേവനത്തെ വളർത്തുന്ന ഒരുവൻ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും അദ്വൈത തത്വജ്ഞാനവും ഫലേച്ഛ കർമ്മങ്ങളും ഉപേക്ഷിക്കണം. അവൻ നിർബന്ധമായും ഭഗവദേച്ഛക്കനുസരിച്ച് നിരന്തരം കൃഷ്ണന് അനുകൂലമായി സേവനം അനുഷ്ഠിക്കണം അല്ലെ. നമ്മൾ മറ്റൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക അല്ലെ. എല്ലാം ഭഗവാൻ തരും നമുക്ക്. അപ്പൊ അത്രയും പ്രധാനപ്പെട്ടതാണ് ഭക്തിയോഗം അല്ലെ. ഭഗവത്ഗീതയിലൂടെ നമ്മൾ പഠിച്ചു. അത് ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ. അത് ചൈതന്യ മഹാപ്രഭു കുറച്ചുകൂടി ലളിതമാക്കിയിട്ട് നമുക്ക് തന്നു. എന്തേ വേണ്ടു? നമ്മള് ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, ഭഗവത് പ്രസാദം കഴിക്കുക, ഇതൊക്കെ നമ്മളെ ശുദ്ധീകരിക്കും അല്ലെ. അങ്ങനെ പടിപടിയായിട്ട് നമുക്ക് ആ ഭക്തി സേവനത്തിൽ ഉയർന്ന തലത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ നമുക്കൊക്കെ ഭക്തിലതാ ബീജ് കിട്ടി അല്ലെ. എന്താണ്? ആ ബ്രഹ്മാണ്ഡേ ഭ്രമിതേക്കോൻ ഭാഗ്യവാഞ്ചി ഗുരു കൃഷ്ണ പ്രസാദേപ്പായി ഭക്തിലതാ ബീജ്. അങ്ങനെ അനേകം ജന്മങ്ങൾ, അനേകം ബ്രഹ്മാണ്ഡങ്ങളിൽ നമ്മൾ കറങ്ങിത്തിരിച്ച് അവസാനം ഗുരുവിന്റെയും കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഈ കൃഷ്ണ ഭക്തി ലഭിക്കുന്നത് അല്ലെ. ഭക്തിലതാ ബീജ് നമുക്കൊക്കെ പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ട് അത് ലഭിച്ചു അല്ലെ. നമ്മൾ എന്താ വേണ്ടത്? ഇനി അതിന് നിരന്തരം വെള്ളം ഒഴിക്കണം അല്ലെ. വെള്ളം ഒഴിക്കൽ എന്താണ്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ആ മഹാമന്ത്രം അല്ലെ. അല്ല, വെള്ളം ഒഴിക്കണ്ട, മഴ പെയ്യുന്നില്ലേ, ഇനി എന്തിനാ വെള്ളം ഒഴിക്കുന്നത് നമ്മൾ പറയല്ലേ. അതുപോലെ നമ്മള് ആ ഭക്തിയിലെത്തി, നമ്മളൊക്കെ ഉയർന്ന തലത്തിലെത്തി എന്ന് നമ്മൾ ഒരിക്കലും ധരിക്കരുത് അല്ലെ. നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കണം, ഭക്തി സേവനങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരിക്കലല്ലേ എന്താ പറയുന്നത്, ആ ഭക്തിലതാ ബീജിനെ കുറിച്ചിട്ട് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ. അത് എന്താണ്, അത് ഇവിടെ ഭൗതിക ലോകത്തിന്റെ തോടും തുളച്ച് അല്ലെ അവസാനം ആ വൈകുണ്ഠവും കടന്ന് ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരും അല്ലെ. നമ്മളൊരു വള്ളിയൊക്കെ നട്ട് കഴിഞ്ഞാൽ അത് പടർന്നു പോകേണ്ടിക്ക് എന്താണ്, അതിന് കുറെ കൊമ്പിന്റെ ഒക്കെ എന്തെങ്കിലും മരമൊക്കെ ആവശ്യമുണ്ട് സപ്പോർട്ട്. എന്നാൽ ഈ ഭക്തിലതാ ബീജിന് യാതൊരു സപ്പോർട്ടും ആവശ്യമില്ല അല്ലെ. ഭക്ത സത്സംഗമാണ് നമുക്ക് വേണ്ടത് അല്ലെ, ഭക്തന്മാരുടെ അസോസിയേഷൻ. അതുകൊണ്ട് എന്താണ്, ആ ഭക്തിലതാ ബീജ് വളർന്ന് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുന്നത് അല്ലെ. അപ്പൊ എല്ലാവരും കൂടുതൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭക്തിയുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് की जय, गुरु महाराज की जय, टाइगर प्रेमानंदे हरे हरि बोल. मंदराज श्रीमद् भागवतम की जय. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ